നമസ്കാരം. ഇന്നത്തെ എഡ്യൂക്കേഷൻ സെക്ഷൻ കൂടെ പ്ലസ് വൺ അഡ്മിഷൻ കിട്ടിയിട്ടുള്ളതും അതുപോലെ തന്നെ പ്ലസ് വൺ അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്നതുമായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. ഇവിടെ കുറെ കുട്ടികൾക്കൊക്കെ സയൻസിലും അതുപോലെ തന്നെ കൊമേഴ്സിലും ഹ്യൂമാനിറ്റീസിലും ഒക്കെ നിലവിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. മറ്റുള്ളവരെ ഈ ഒരു കോമ്പിനേഷനുകൾക്ക് വേണ്ടി അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സയൻസ്, എന്താണ് സയൻസിന്റെ സ്വഭാവം, എന്തൊക്കെയാണ് സയൻസിന്റെ പ്രത്യേകതകൾ, എന്താണ് സയന്റിഫിക് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയാണ് സയൻസ് അല്ലാത്ത വിഷയങ്ങൾ, ഇങ്ങനെ കുറച്ച് ഈ കോമ്പിനേഷനുകളുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്സ്, സോഷ്യോളജി അങ്ങനെയുള്ള വിഷയങ്ങൾ, സൈക്കോളജി, ഗാന്ധി സ്റ്റഡീസ്, ഇങ്ങനെ ഇവയടക്കമുള്ള ഈ വിഷയങ്ങൾ, ഇതൊക്കെ സയൻസ് ആണോ? അതുപോലെ തന്നെ കൊമേഴ്സ്, ബിസിനസ് സ്റ്റഡീസ്, അക്കൗണ്ടൻസി, മാത്തമെറ്റിക്സ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ഇതൊക്കെ സയൻസ് ആണോ? ഇതൊക്കെ സയൻസ് ആണോ എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ സംശയം ഉണ്ടായിരിക്കാം. പക്ഷേ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ജിയോളജി തുടങ്ങിയ വിഷയങ്ങൾ ഇതൊക്കെ സയൻസ് ആണോ എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകത്തില്ല. അപ്പം എന്താണ് സയൻസ്, സയൻസിന്റെ പ്രത്യേകതകളുണ്ട് എന്തൊക്കെയാണ്, സയൻസിന്റെ സ്വഭാവം എന്താണ്, സയന്റിഫിക് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മളിവിടെ നോക്കിക്കാണുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് സയൻസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും സയൻസ് എന്താണ്, സയന്റിഫിക് അപ്രോച്ച് എന്താണ്, സയന്റിഫിക് നേച്ചർ എന്താണ് എന്നത് വളരെ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ ഏതൊരു കാര്യത്തിനെയും ഒരു സയന്റിഫിക് അപ്രോച്ചോടുകൂടി നോക്കിക്കാണുകയാണെങ്കിൽ, ഒരു ഇന്റർപ്രറ്റീവ് അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി നോക്കിക്കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതൊരു പ്രതിഭാസത്തെയും ചുറ്റുപാടുകളെയും ഒരു ലോജിക്കൽ റീസണിങ്ങോടുകൂടി നോക്കിക്കാണുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കും, നമ്മുടെ മനസ്സിൽ കാര്യങ്ങൾ തങ്ങി നിൽക്കും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു അപ്രോച്ചിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, ഈ ഒരു അപ്രോച്ചിന്റെ നേട്ടമാണ്. വെറുതെ കുറച്ച് കാര്യങ്ങൾ കാണാതെ പഠിച്ചു എന്ന് പറഞ്ഞാൽ അത് വെറുതെ തത്ത ചൊല്ലുന്ന പോലെ മാത്രമേ ഉള്ളൂ, അത് മീനിങ് ഫുൾ അല്ല. ഒരു കാര്യം മീനിങ് ഫുൾ ആവണമെങ്കിൽ, നമ്മളുടെ പഠനം പ്രയോജനകരം ആവണമെങ്കിൽ അവിടെ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരിക്കണം. അണ്ടർസ്റ്റാൻഡിങ്ങിനോടൊപ്പം തന്നെ അവിടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവണം. നമ്മൾ കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കി നമുക്കതിനെ അപ്ലൈ ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ അവിടെ പഠനം ഒരു പൂർണ്ണ അർത്ഥത്തിലെത്തുന്നുള്ളൂ. അപ്പൊ ഈ രീതിയിൽ കാര്യങ്ങൾ പൂർണ്ണമായി അണ്ടർസ്റ്റാൻഡിങ് നടത്തി, അതിനെ ക്രിട്ടിസൈസ് ചെയ്ത്, അതിനെ അപ്ലൈ ചെയ്ത്, അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് തന്നെ വിലയിരുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. അതിനപ്പുറത്തേക്ക് നമുക്ക് ആ പഠിച്ച കാര്യം അപ്ലൈ ചെയ്യാൻ പറ്റണം. അപ്പൊ സയന്റിഫിക് സ്റ്റഡി എന്ന് പറഞ്ഞാൽ അവിടെ ആപ്ലിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവ അപ്ലൈ ചെയ്തിരിക്കുന്ന സിറ്റുവേഷൻ ഐഡന്റിഫൈ ചെയ്യുവാനും അതിന്റെ ആപ്ലിക്കേഷനുകൾ അല്ലെങ്കിൽ അതിന്റെ മെറിറ്റും ഡിമെറിറ്റും വിശദമാക്കുവാനും അത് അനലൈസ് ചെയ്യാനും നമുക്ക് കഴിഞ്ഞിരിക്കണം. അപ്പം ഈ ഒരു രീതിയിൽ വേണം നമ്മൾ സയൻസ് പഠിച്ചു പോകാൻ. അപ്പൊ ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നത് എന്ന കാര്യങ്ങളിലേക്കാണ് നമ്മളിവിടെ കടക്കുന്നത്. അപ്പൊ ഏതൊരു കാര്യത്തെയും ഒരു സയന്റിഫിക് നേച്ചറോടുകൂടി, ഒരു സയന്റിഫിക് അപ്രോച്ചിൽ സമീപിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക. തുടർന്ന് എഡ്യൂക്കേഷൻ, ടെക്നോളജിയും, ട്രഡീഷൻ, എന്റർടൈൻമെന്റും ആയിട്ടുള്ള വീഡിയോ കാണാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണം എനേബിൾ ചെയ്യുക. ഇത്രയും നാളും നിങ്ങൾ പത്താം ക്ലാസ്സിൽ പല വിഷയങ്ങൾ പഠിച്ചു, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടോ കുറച്ച് വിഷയങ്ങൾ സെലക്ട് ചെയ്ത് പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. കുറെ പേര് സയൻസ് എടുത്ത് പഠിക്കുന്നു, കുറെ പേര് കൊമേഴ്സ് എടുത്ത് പഠിക്കുന്നു, മറ്റു ചിലര് ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾ എടുത്ത് പഠിക്കുന്നു. ഒട്ടുമിക്കവാറും കുട്ടികൾ ഹ്യൂമാനിറ്റീസിലെ പല വിഷയങ്ങളും ഇതിനോടകം തന്നെ പരിചയപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും സയൻസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും ഇതെല്ലാം സയൻസ് വിഷയങ്ങളിൽ പെടുന്നതാണെന്നുള്ളത് നിങ്ങൾക്കറിയാം എന്നെനിക്കറിയാം. എന്താണ് സയൻസ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വിഷയം സയൻസ് ആകുന്നത്? നമ്മളൊരു വിഷയം പഠിച്ചു പോകുമ്പോൾ, പ്രത്യേകിച്ചും നിങ്ങളൊരു മെട്രിക്കുലേഷന് ശേഷമുള്ള ഒരു ഹയർ ലെവലിലേക്ക് പഠിച്ചു വരുമ്പോൾ, അതും സയന്റിഫിക് ആയിട്ടുള്ള രീതിയിൽ സയൻസ് വിഷയങ്ങൾ എടുത്ത് പഠിച്ചു വരുമ്പോൾ എന്താണ് സയൻസ് എന്നറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു വിഷയം സയൻസ് ആകുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എ സബ്ജക്ട് ഈസ് സെറ്റ് ടു ബി സയൻസ് ഓൺലി ഓൺ ദ ബേസിസ് ഓഫ് ദി മെത്തേഡ് ഓഫ് സ്റ്റഡി. ഒരു വിഷയം സയൻസ് ആകുന്നത് അത് ഏത് മെത്തേഡിൽ കൂടിയാണ് പഠിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. നോട്ട് ഓൺ ദ ബേസിസ് ഓഫ് ദി കണ്ടന്റ് ഓഫ് ഇറ്റ്, അതിൽ എന്തു പഠിക്കുന്നു എന്നതല്ല പ്രധാനം, എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഒരു വിഷയം ഏത് മെത്തേഡിൽ കൂടെ ഏത് രീതിയിൽ പഠിക്കുന്നു, അതാണ് ആ വിഷയത്തിനെ സയൻസ് ആക്കുന്നത്. അതായത് നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്സ്, കൊമേഴ്സ്, ധാരാളം വിഷയങ്ങൾ
ഇവയിലൊക്കെ എന്ത് പഠിക്കുന്നു എന്നുള്ളതല്ല, അവ ഏത് മെതേഡിൽ കൂടെ പഠിക്കുന്നു. അവയൊക്കെ ഒരു സയന്റിഫിക് മെതേഡിൽ കൂടെയാണ്, സയന്റിഫിക് അപ്രോച്ചിൽ കൂടെയാണ്, അല്ലെ ഒരു പോസിറ്റീവ് മെതേഡിൽ കൂടെയാണ്, അല്ലെ ഒരു എംപിരിക്കൽ മെതേഡിൽ കൂടെയാണ് പഠിക്കുന്നത് എങ്കിൽ അതൊക്കെ ഒരു സയൻസ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ സയൻസിനെ ക്ലാസിഫൈ ചെയ്യാം, സയൻസിനെ എത്രയൊക്കെ ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം, അത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ സയൻസിനെ നമുക്ക് ക്ലാസിഫൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നോക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ ലോകത്ത് എത്ര തരം സാധനങ്ങളുണ്ട്, എന്തെല്ലാം വസ്തുക്കളുണ്ട്? ധാരാളം സാധനങ്ങളുണ്ട്, അത് ശരിയാണ്. പക്ഷെ നമുക്കിതിനെ ഒന്ന് ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? നമുക്ക് പ്രധാനമായിട്ടും ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് മൂന്നായിട്ട് ഈ വസ്തുക്കളെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റിയേക്കും അല്ലെ? ഓർഗാനിക്, ഇനോർഗാനിക് ആൻഡ് സൂപ്പർ ഓർഗാനിക്. എന്താണ് ഓർഗാനിക് എന്നതിനകത്ത് വരുന്നത്? ഓർഗാനിക് റെഫേഴ്സ് ടു ദ തിങ്സ് വിച്ച് ഹാവ് ലൈഫ്, ലിവിംഗ്, ദറ്റ് ഇസ് സംതിങ് ഹാവിംഗ് ലൈഫ്, അല്ലെങ്കിൽ ലിവിംഗ്, ലിവിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഓർഗാനിക്കിൽ വരുന്നത്. ജീവി, ജന്തുക്കള് ആൻഡ് പ്ലാന്റ്സ്, ആനിമൽസ്, സച്ച് ആൻഡ് സച്ച് തിങ്സ്. അതേസമയം ഇനോർഗാനിക് വിച്ച് കൺസിസ്റ്റ് ഓഫ് നോൺ ലിവിംഗ് തിങ്സ്, മെറ്റീരിയൽ ഒബ്ജക്ട്സ്, നമ്മുടെ ചുറ്റുപാടുമുള്ള മെറ്റീരിയൽസ്, നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റൽസ്, നമ്മൾ ഉപയോഗിക്കുന്ന വെപ്പൺസ്, നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് ഡിവൈസുകൾ, ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന അല്ല നമ്മുടെ ചുറ്റുപാടുമുള്ള നോൺ ലിവിംഗ് ആയിട്ടുള്ള തിങ്സ്, കല്ലും മണ്ണും എല്ലാം ഇനോർഗാനിക് മെറ്റീരിയൽസ് ആണ്. പക്ഷെ ഈ ഓർഗാനിക്കിനും ഇനോർഗാനിക്കിനും അപ്പുറത്തേക്ക് മറ്റു ചില കാര്യങ്ങളുണ്ട്. ദാറ്റ് ഈസ് ഓൾസോ വെരി ഇമ്പോർട്ടന്റ്. ദേ ആർ ഓൾസോ എ പാർട്ട് ഓഫ് അവർ സോഷ്യൽ ലൈഫ്. അതാണ് സൂപ്പർ ഓർഗാനിക് തിങ്സ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ സൂപ്പർ ഓർഗാനിക് തിങ്സ്? അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഒന്നുകൂടി നോക്കേണ്ടതുണ്ട്. ഓർഗാനിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു, എക്സാമ്പിൾസ് പറഞ്ഞു, പ്ലാന്റ്സ്, ആനിമൽസ്, ലിവിംഗ് തിങ്സ്. അത് അതിന്റെയൊക്കെ പ്രത്യേകത എന്താണ്? വി ക്യാൻ സീ ആൻഡ് ടച്ച്, മോർ ഓവർ വി ക്യാൻ എക്സ്പീരിയൻസ് ദം. അതേസമയം ഇനോർഗാനിക് മെറ്റീരിയൽസ് ആയി കഴിഞ്ഞാലോ, ഇനോർഗാനിക്കും ഇതുപോലെ തന്നെ നമുക്ക് കാണാനും പറ്റും, ടച്ച് ചെയ്യാൻ പറ്റും, എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഓർഗാനിക്കും ഇനോർഗാനിക്കും നമുക്ക് കാണാനും, വി ക്യാൻ സീ, വി ക്യാൻ ടച്ച് ആൻഡ് എക്സ്പീരിയൻസ്. അതേസമയം സൂപ്പർ ഓർഗാനിക് തിങ്സ്, ദേ ആർ ദ തിങ്സ് വിച്ച് വി കനോട്ട് ടച്ച് ഓർ സീ, വി ക്യാൻ ഓൺലി എക്സ്പീരിയൻസ് ദ. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മുടെ സൊസൈറ്റിയുണ്ട്. അതായത് നമ്മളുടെ വ്യക്തികൾ തമ്മിലുള്ള റിലേഷൻസ്, നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ ബ്രദേഴ്സും അല്ല നിങ്ങളുടെ സിബ്ലിംഗ്സും ഒക്കെ ആയിട്ടുള്ള നിങ്ങളുടെ ആ ഒരു ബന്ധം, ആ ബന്ധം നമുക്ക് കാണാൻ പറ്റില്ല, നമുക്ക് തൊടാൻ പറ്റില്ല, ബട്ട് യു ക്യാൻ എക്സ്പീരിയൻസ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടുള്ള ബന്ധം, നിങ്ങളുടെ ടീച്ചേഴ്സുമായിട്ടുള്ള ബന്ധം, സൊസൈറ്റിയിൽ നിങ്ങൾ ഇടപെടുന്ന ആൾക്കാരുമായിട്ടുള്ള ബന്ധം, സോ ദീസ് റിലേഷൻസ് ആർ റെഫേർഡ് ആസ് സൂപ്പർ ഓർഗാനിക് എലമെന്റ്സ്. അപ്പൊ ഇങ്ങനെ മൂന്നായിട്ട് നമ്മുടെ സൊസൈറ്റിയിലുള്ള കാര്യങ്ങളെ നമുക്ക് തിരിക്കാം. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പഠനം എളുപ്പമായി. ബിക്കോസ് വി ഹാവ് ത്രീ തിങ്സ്, ഓക്കെ, ഓർഗാനിക്, ഇനോർഗാനിക് ആൻഡ് സൂപ്പർ ഓർഗാനിക്. ഇത്രയും നമുക്ക് മൂന്ന് സാധനങ്ങൾ നമുക്ക് പ്രകൃതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്ത് കിട്ടിയെങ്കിൽ, വി ക്യാൻ ഓൾസോ ഡിവൈഡ് ദി സയൻസ് ഓൺ ദ ബേസിസ് ഓഫ് ദീസ് മെറ്റീരിയൽസ്. ഈ മെറ്റീരിയൽസിന്റെ, ഈ ക്ലാസിഫിക്കേഷന്റെ ബേസിൽ നമുക്ക് സയൻസിനെ ഈസി ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ബിക്കോസ് ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പഠിക്കുന്ന സയൻസ്, ദാറ്റ് ഈസ് ബയോളജിക്കൽ സയൻസ് ഓർ നാച്ചുറൽ സയൻസ്. അതേസമയം ഇനോർഗാനിക് ആയിട്ടുള്ള മെറ്റീരിയൽ ആസ്പെക്ടുകളെ കുറിച്ച് പഠിക്കുന്ന, ഇനോർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പഠിക്കുന്നത്, അത് ഫിസിക്കൽ സയൻസ്. അതേസമയം സൂപ്പർ ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പഠിക്കുന്നത്, അതാണ് സോഷ്യൽ സയൻസ്. അപ്പം ഫിസിക്കൽ സയൻസ് എന്ന് പറയുമ്പം ഫിസിക്സ്, കെമിസ്ട്രി അതുപോലെയുള്ള സയൻസുകളാണ് അതിനകത്ത് വരുന്നത്. നോൺ ലിവിംഗ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിട്ടുള്ള ഇനോർഗാനിക് തിങ്സുകളെ കുറിച്ചാണ്, അല്ലെങ്കിൽ ആസ്പെക്ടുകളെ കുറിച്ചാണ് ഇതിനകത്ത് പഠിക്കുന്നത്. അതേസമയം ബയോളജിക്കൽ സയൻസ് അല്ലെങ്കിൽ നാച്ചുറൽ സയൻസിനകത്ത് വരുന്ന ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ്, നമ്മളുടെ പ്ലാന്റ്സ്, ആനിമൽസ്, അങ്ങനെ ലിവിംഗ് ഓർഗാനിസംസ് അല്ലെ ലിവിംഗ് തിങ്സുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ രണ്ട് വിഷയങ്ങളും. എന്നിരുന്നാൽ പോലും എത്രമാത്രം ഇത് നമ്മൾ പഠിച്ചാലും, എത്രമാത്രം മുന്നോട്ട് പോയാലും, നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത്? വി ആർ ലിവിംഗ് ഇൻ അവർ സൊസൈറ്റി. സൊസൈറ്റിയിൽ എന്താണുള്ളത്? സോഷ്യൽ റിലേഷൻസ് ഉണ്ട്. അപ്പൊ ആ സൊസൈറ്റിയിൽ നടക്കുന്ന റിലേഷൻസ്, ആ റിലേഷൻസ് ദേ വി കനോട്ട് സീ ഓർ ടച്ച്, ബട്ട് വി ക്യാൻ ഓൺലി എക്സ്പീരിയൻസ് ദ റിലേഷൻ. ആൾക്കാർ തമ്മിലുള്ള റിലേഷൻ, അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധങ്ങള്, അല്ലെങ്കിൽ ഇഷ്ടവും അനിഷ്ടവും, ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനാണ് പറ്റുന്നത്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസും ആ ഒരു കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് സൊസൈറ്റി ജീവിച്ചു പോകാൻ പറ്റൂ. എത്രമാത്രം നമ്മൾ ഫിസിക്കൽ സയൻസിലോ നാച്ചുറൽ സയൻസിലോ പഠിച്ചു മുന്നോട്ട് പോയാലും, കുറെയൊക്കെ സോഷ്യൽ സയൻസിലുള്ള കാര്യങ്ങൾ നമ്മുടെ ആനുകാലിക ജീവിതത്തിൽ അത്യാവശ്യമാണ്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളെ കുറിച്ചാണ് സോഷ്യൽ സയൻസിൽ ഡീൽ ചെയ്യുന്നത്. നമ്മുടെ എക്കണോമിക്സ്, പൊളിറ്റിക്സ്, സോഷ്യോളജി, ആന്ത്രപ്പോളജി, സൈക്കോളജി, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സോഷ്യൽ സയൻസുകൾ, ഇതെല്ലാം ഈ ഒരു കാര്യങ്ങളെ കുറിച്ചാണ് ഡീൽ ചെയ്യുന്നത്. അപ്പൊ ഈ സോഷ്യൽ സയൻസുകളെല്ലാം സൊസൈറ്റിയിൽ നടക്കുന്ന ചില കാര്യങ്ങളെ കുറിച്ചാണ് ഡീൽ ചെയ്യുന്നത്. എന്താണ് സൊസൈറ്റിയിൽ നടക്കുന്നത്? സൊസൈറ്റിയിൽ ആരാണുള്ളത്? സൊസൈറ്റിയിൽ വ്യക്തികളാണുള്ളത്. അപ്പം വ്യക്തികൾ തമ്മിൽ എന്തുണ്ട്? റിലേഷൻസ് ഉണ്ട്, ഇന്ററാക്ഷൻസ് ഉണ്ട്. അപ്പം ഈ സോഷ്യൽ സയൻസുകളെല്ലാം സൊസൈറ്റിയിൽ നടക്കുന്ന ഇന്ററാക്ഷനുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. സോഷ്യൽ ഇന്ററാക്ഷൻസ്,
ആക്ഷൻ ആൻഡ് റിയാക്ഷൻ, ആക്ഷനും റിയാക്ഷനും ചേർന്നുള്ള ഇന്ററാക്ഷനുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. ഹിസ്റ്ററി, ഹിസ്റ്ററി നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു സോഷ്യൽ സയൻസ് ആണ്. എന്താണ് ഹിസ്റ്ററിയിൽ പഠിക്കുന്നത്? ഹിസ്റ്ററിയിൽ പഠിക്കുന്നത് ഇന്ററാക്ഷനെ ക്രോണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാലഘട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഇന്ററാക്ഷനുകളെ അറേഞ്ച് ചെയ്യുന്നു. മോർ ഓവർ ഇറ്റ് ഈസ് സംതിങ് ഡീൽസ് വിത്ത് പാസ്റ്റ് അല്ലെങ്കിൽ ഇറ്റ് ഈസ് ഡീൽസ് വിത്ത് സംതിങ് ഡെഡ്, കഴിഞ്ഞുപോയ കാര്യങ്ങളെ കുറിച്ചാണ് ഡീൽ ചെയ്യുന്നത്, പാസ്റ്റിനെ കുറിച്ചാണ് ഡീൽ ചെയ്യുന്നത്. അവിടെ ആ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരു ക്രോണോളജിക്കൽ ഓർഡറിലാണ്. അതേസമയം പൊളിറ്റിക്കൽ സയൻസ് അവിടെ എന്താണ് ഡീൽ ചെയ്യുന്നത്? ഇറ്റ് ഡീൽസ് വിത്ത് പൊളിറ്റിക്കൽ ഇന്ററാക്ഷൻസ് ഇൻ ദ സൊസൈറ്റി, സൊസൈറ്റി നടക്കുന്ന പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഇന്ററാക്ഷനുകളെ കുറിച്ച് മാത്രമാണ് അവിടെ ഡീൽ ചെയ്യുന്നത്. ഇറ്റ് ഡസ് നോട്ട് ഡീൽ വിത്ത് എനി അതർ ഇന്ററാക്ഷൻ. എക്കണോമിക്സിൽ എന്താണ് ചെയ്യുന്നത്? എക്കണോമിക്സ് ഡീൽസ് വിത്ത് എക്കണോമിക് ഇന്ററാക്ഷൻസ് ഓർ മോണിറ്ററി ഇന്ററാക്ഷൻസ്, എക്കോണമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്ററാക്ഷൻസ് മാത്രമാണ്. അപ്പൊ എന്താണ് ഇവിടെ, അപ്പോൾ എന്താണ് ഇവിടെ കാണുന്നത്? ഹിസ്റ്ററി ആണേലും പൊളിറ്റിക്സ് ആണേലും എക്കണോമിക്സ് ആണേലും സൊസൈറ്റി നടക്കുന്ന ഇന്ററാക്ഷൻസ് ആണ്, സൊസൈറ്റി നടക്കുന്ന സ്പെസിഫിക് ആയിട്ടുള്ള ഇന്ററാക്ഷൻ ആണ്, പ്രത്യേകമായ ഇന്ററാക്ഷനുകളാണ് ഓരോന്നിലും ഡീൽ ചെയ്യുന്നത്. അതല്ലാതെ സൊസൈറ്റി നടക്കുന്ന എല്ലാ ഇന്ററാക്ഷനും ഈ പറയുന്ന സോഷ്യൽ സയൻസുകളിൽ ഡീൽ ചെയ്യുന്നില്ല. പക്ഷേ അവിടെയാണ് ഒരു വ്യത്യാസം വരുന്നത്. സോഷ്യോളജി, സോഷ്യോളജി ഡീൽസ് വിത്ത് ഈച്ച് ആൻഡ് എവറി ഇന്ററാക്ഷൻസ് ഇൻ ദി സൊസൈറ്റി. സൊസൈറ്റിയിൽ നടക്കുന്ന ഏത് ഇന്ററാക്ഷനോ, അത് പൊളിറ്റിക്കൽ ആവട്ടെ, എക്കണോമിക്കൽ ആകട്ടെ, ആന്ത്രപ്പോളജിക്കൽ ആവട്ടെ, വാട്ട് എവർ ഇറ്റ് ഈസ്, ഏത് മേഖലയിലുള്ള ഏത് രീതിയിലുള്ള ഇന്ററാക്ഷൻ ആണേലും അത് സോഷ്യോളജിയിൽ കവർ ചെയ്യും. അപ്പം നമുക്ക് വേണമെങ്കിൽ സോഷ്യോളജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കമ്പ്യൂട്ടറിനകത്ത് നമുക്കറിയാം, അതിനകത്തൊരു ഹാർഡ് ഡിസ്ക് ഉണ്ട്, ഒരു ഫ്ലോപ്പി ഉണ്ടാവാം, ഒരു സി ഡി ഡ്രൈവ് ഉണ്ടാവാം, ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ടാവാം. ഇവയെല്ലാം എവിടെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? ഇവയെല്ലാം ഒരു മദർ ബോർഡിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ മദർ ബോർഡിന്റെ ഒരു സ്ഥാനമാണ് സോഷ്യോളജിക്ക് സോഷ്യൽ സയൻസുകളിൽ. സോ വി ക്യാൻ സേ ദാറ്റ് സോഷ്യോളജി ഈസ് ദ മദർ ഓഫ് ഓൾ സോഷ്യൽ സയൻസസ്. എല്ലാ സോഷ്യൽ സയൻസുകളുടെയും അമ്മ അല്ലെങ്കിൽ മദർ ആയിട്ടാണ് സോഷ്യോളജിയെ കണക്കാക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, നമ്മൾ പഠിച്ചു പഠിച്ചു പോയി കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിങ്ങൾക്ക് ഡിഗ്രി എടുക്കാം, പി ജി എടുക്കാം, എം ഫിൽ എടുക്കാം, അല്ലെ പി എച്ച് ഡി എടുക്കാം. എന്താണ് പി എച്ച് ഡി എന്ന് പറഞ്ഞാൽ? പി എച്ച് ഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡോക്ടർ ഇൻ ഫിലോസഫി. ഇപ്പോൾ പഠിച്ചു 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 അങ്ങേയറ്റത്ത് ചെല്ലുന്നത് ഫിലോസഫിയാണ്. ഫിലോസഫി എന്ന് പറയുന്ന ഒരു പരിധിവരെ ഒരു സോഷ്യൽ സയൻസ് ആണ്. അപ്പൊ ആ ഒരു സോഷ്യൽ സയൻസിലേക്കാണ് നമ്മൾ അങ്ങേയറ്റത്ത് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഫിലോസഫിയെ കൺസിഡർ ചെയ്യുന്ന ഇറ്റ് ഈസ് ദ ഫാദർ ഓഫ് ഓൾ സയൻസ്. എല്ലാ സയൻസുകളുടെയും അങ്ങേയറ്റം എന്നുള്ളതാണ് ഫിലോസഫിയെ കണക്കാക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് സോഷ്യോളജിയെ, സോഷ്യോളജി എന്ന് പറയുന്ന ഇറ്റ് ഈസ് ദ അൾട്ടിമേറ്റ് ഓഫ് ഓൾ സോഷ്യൽ സയൻസസ് എന്ന് വേണമെങ്കിൽ പറയാം. എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളെയും നമ്മൾ കണക്ട് ചെയ്ത് വേണം പഠിക്കാൻ. നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പല ടെക്നിക്സ് ഉണ്ട്, അത് നമുക്ക് തുടർന്ന് വരുന്ന വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. അതിനെ അസോസിയേറ്റ് ലേണിംഗ് എന്ന് പറയുന്ന ടെക്നിക്ക് പോലെ അതിനെ നമ്മൾ മറ്റുള്ള നമുക്ക് അറിയാവുന്ന കാര്യങ്ങളുമായി കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു പഠന രീതിയാണ്. ഈ രീതിയിലൊക്കെ വേണം നമ്മൾ സയൻസിനെ നോക്കിക്കാണാൻ. എങ്ങനെയാണ് നമുക്ക് നല്ല രീതിയിൽ പഠിച്ചു പോകാൻ പറ്റുക, എങ്ങനെയാണ് എഫക്റ്റീവ് ആയിട്ട് ലേൺ ചെയ്യാൻ പറ്റുക, ഇതൊക്കെ നമുക്ക് വരുന്ന വീഡിയോ സെഷനുകളിൽ നോക്കിക്കാണാം. ഹ്യൂമാനിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് പ്രീഡിഗ്രിയുടെ സമയത്തുണ്ടായിരുന്ന ആ ഒരു തേർഡ് ഗ്രൂപ്പ് അല്ല. പണ്ട് തേർഡ് ഗ്രൂപ്പ് അല്ലെങ്കിൽ പ്രീഡിഗ്രിയുടെ സമയത്തുണ്ടായിരുന്ന ആ തേർഡ് ഗ്രൂപ്പ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഹിസ്റ്ററി, പൊളിറ്റിക്സ്, എക്കണോമിക്സ്, ജിയോഗ്രഫി, സോഷ്യോളജി, ഇങ്ങനെ ഒരു മൂന്ന് വിഷയങ്ങൾ, ഇതിലേതെങ്കിലും ഒരു മൂന്ന് വിഷയങ്ങളുടെ ഒരു കോമ്പിനേഷൻ മാത്രമായിരുന്നു എങ്കിൽ ഇന്നത്തെ ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്നത് അതിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഏതാണ്ട് 10-30 കോമ്പിനേഷനുകളോളം ഹ്യൂമാനിറ്റീസിലുണ്ട്. അതുകൊണ്ട് തന്നെ ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾ എടുത്ത് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചുള്ള സ്കോപ്പ് വളരെയധികം വൈഡാണ്. പലപ്പോഴും ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾ പോലും സയൻസിനോട് താല്പര്യം ഉണ്ടായിട്ട് പോലും ഹ്യൂമാനിറ്റീസിലേക്ക് വരികയും ഹ്യൂമാനിറ്റീസ് എടുത്ത് മെച്ചപ്പെട്ട കരിയറുകൾ തേടിപ്പോവുകയും ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിന്റെ കാരണം ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് IAS, അതുപോലെ തന്നെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, അതുപോലെ തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് KAS, അതുപോലെ LLB, മറ്റ് മാനേജ്മെന്റ് കോഴ്സുകൾ, അതിനോടൊപ്പം തന്നെ കൊമേഴ്സ് മേഖലയിലുള്ള കോഴ്സുകൾ, ഇൻഷുറൻസ് മേഖലയിലുള്ള കോഴ്സുകൾ, ബാങ്കിംഗ് കോഴ്സുകൾ, എക്കണോമിക്സ് അധിഷ്ഠിതമായ കോഴ്സുകൾ, മറ്റ് സോഷ്യൽ സയൻസുകൾ, ഇങ്ങനെ ധാരാളം ഓപ്പർച്യൂണിറ്റികളുണ്ട്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് IIM, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസ്, ഇതൊക്കെ അതിൽപ്പെടുന്ന ചില ഹയർ സ്റ്റഡിക്കുള്ള അവസരങ്ങൾ മാത്രമാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിനെ സംബന്ധിച്ച കേരളത്തിലാണെങ്കിൽ കോഴിക്കോടുണ്ട്, അതുപോലെ തന്നെ ബാംഗ്ലൂര്, അഹമ്മദാബാദ്, കൽക്കട്ട, ഇതൊക്കെ വളരെ പ്രശസ്തങ്ങളായിട്ടുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് IMM-കളാണ്. CA, ചാർട്ടേഡ് അക്കൗണ്ടൻസി മേഖലകള്, മാസ് കമ്മ്യൂണിക്കേഷൻ മേഖല, ജേർണലിസം, അതിനോടൊപ്പം തന്നെ അഡ്വർടൈസിംഗ്, കൂടാതെ പബ്ലിക് റിലേഷൻ, പേഴ്സണൽ അഫയേഴ്സ് ആൻഡ് പേഴ്സണൽ മാനേജ്മെന്റ്, ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം മേഖലകളും ഓപ്പർച്യൂണിറ്റികളും ഈ കുട്ടികളെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്രകാരമുള്ള കുട്ടികൾക്ക് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസ്, അതുപോലെ തന്നെ സേവിയേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇതൊക്കെ ധാരാളം ഉന്നത ബിരുദങ്ങൾ പ്രദാനം ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്. ഹ്യൂമാനിറ്റീസ് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് LLB,
അതുപോലെ തന്നെ ഇന്റഗ്രേറ്റഡ് പി ജി കോഴ്സുകൾ ബി എ എം എ അതുപോലെ തന്നെ ബി കോം തുടർന്ന് എം കോം അതിനോടൊപ്പം തന്നെ ബി എഡ് എം എഡ് എം ഫിൽ പി എച്ച് ഡി തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് ധാരാളം അവസരങ്ങൾ തുറന്നു കിടക്കുകയാണ്. ഇതൊക്കെ കൂടാതെ തന്നെ മറ്റ് ബാങ്കിംഗ് മേഖലയിലുള്ള മറ്റ് ഉപരിപഠന സാധ്യതകൾ ഇതൊക്കെ ധാരാളമുണ്ട്. നിങ്ങൾക്കറിയാം, സയൻസ് കോമ്പിനേഷൻ എടുത്തു പോയി കഴിഞ്ഞാൽ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി മാത്സ് ഇവയാണ് പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ ആ മേഖലകളിലുള്ള ബിരുദ ബിരുദാനന്തര അതുപോലെ തന്നെ റിസർച്ച് ലെവലിലുള്ള പഠനത്തിലേക്ക് നിങ്ങൾക്ക് പോകാം. എഞ്ചിനീയറിംഗ് മേഖലയുണ്ട്, മെഡിക്കൽ മേഖലയുണ്ട്, മെഡിസിൻ ഉണ്ട്, അപ്ലൈഡ് മെഡിസിൻ ഉണ്ട്, അതുപോലെ തന്നെ അപ്ലൈഡ് ഓരോ സയൻസുകളുടെയും ഓരോ ബ്രാഞ്ചുകളുടെയും അപ്ലൈഡ് സയൻസ് ബ്രാഞ്ചുകളുണ്ട്, ധാരാളം മേഖലകളുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള എഞ്ചിനീയറിംഗിന്റെ മെഡിക്കൽ ആപ്ലിക്കേഷൻ, മെഡിക്കൽ മേഖലയുള്ള എഞ്ചിനീയറിംഗിന്റെ ആപ്ലിക്കേഷൻ ഫീൽഡുകൾ, അപ്പോൾ ഈ മേഖലകളിലെല്ലാം തൊഴിലവസരങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ടെക്നോളജി, നാനോ ടെക്നോളജി അങ്ങനെയുള്ള ധാരാളം മേഖലകൾ സയൻസ് കോമ്പിനേഷൻ എടുത്ത് പഠിച്ചു പോയി കഴിഞ്ഞാൽ അവസരങ്ങളുണ്ട്. അതൊക്കെ ഒരു പരിധിവരെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. കൊമേഴ്സ് എടുത്ത് പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അവിടെ ബിസിനസ് സ്റ്റഡീസ്, ബിസിനസ് മാനേജ്മെന്റ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എം സി അടക്കമുള്ള കോഴ്സുകൾ, അതിനോടൊപ്പം തന്നെ സോഷ്യൽ വർക്ക്, ടാക്സ്, അക്കൌണ്ടൻസി, സി എ, ഐ സി ഡബ്ല്യു എ, ആ ഒരു രീതിയിൽ അക്കൌണ്ടിംഗ് മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിൽ സാധ്യതകളുണ്ട്. ആ ഒരു രീതിയിലേക്ക് പോകാൻ കഴിയുമെന്നറിയാം. എന്തായാലും നമ്മൾ ഈ ഒരു സെക്ഷൻ കൂടെ പ്രകാരമുള്ള ഉപരിപഠനങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്. കുട്ടികൾക്ക് അവർക്ക് പ്ലസ് വണ്ണിൽ പഠിക്കാനുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു ഔട്ട്ലൈൻ, അത് മാത്രമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.